ഹായ്, കിച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വെള്ളരിക്ക തൈര് കറിയാണ് ഉണ്ടാക്കുന്നത്. വെള്ളരിക്ക തൈര് കറിയുടെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണിത്. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക, തക്കാളി, പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം എന്നിവയും ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാർ എടുത്ത് അതിലേക്ക് 1 ബൗൾ തേങ്ങ, കുറച്ച് സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, 1 ബൗൾ തൈര് എന്നിവയെ ആഡ് ചെയ്ത് നന്നായി മഷി പോലെ അരയ്ക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇട്ടു. കുഞ്ഞുള്ളി നന്നായി മൂത്ത് വന്നപ്പോൾ കറി ലീഫ് ഇട്ടു. കറി ലീഫ് നന്നായി മൂത്ത് വന്നപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്ക അതിലേക്ക് ആഡ് ചെയ്ത് വെള്ളരിക്ക ചെറുതായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടും പാകത്തിന് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉപ്പ് നോക്കി. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായി ഒന്ന് കലക്കി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്തു. തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചൂടാക്കിയെടുത്തപ്പോഴത്തേക്ക് ഇവിടെ വെള്ളരിക്ക തൈര് കറി റെഡിയാണ്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ നേരത്തെ വെച്ച തൈര് കറിയേക്കാളും തികച്ചും വ്യത്യസ്തമാണിത്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.